സ്വപ്പം മ്യൂസിക് കേൾക്കാം. നമുക്ക് കാര്യം ചെയ്യാം, കഴിക്കാം. The legendary Fileman Hotel. ഇടയ്ക്കേ ഈ അച്ചാറൊന്നും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. കരയാമ്പൂ കരയാമ്പൂ. അഫ്സൽ ചിക്കൻ. നല്ല എരിവ് കാണും. 101 കാന്താരിമുളക. ഇതൊക്കെ എന്ത്? ചെവിയും കട്ടൂടാ, കണ്ണും കണ്ടൂടാ. കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്. ഏത് അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ എണ്ണ? കട്ടച്ചാൽ കുഴി ചിക്കൻ പെരട്ട് വേൾഡ് ഫേമസ് ആണ്. ഇത് കര വേറെ അവനെ. തിരുവനന്തപുരമാണ് പപ്പനാവിന്റെ മണ്ണാണ്. ബോളിയും പായസവും കഴിച്ചാലോ? ടിലോൾസ്കി